ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു മരം വെട്ടിയാലോ? എന്നാ വാ നമുക്ക് വെട്ടിയിട്ട് വരാം. ഇത് എൻ്റെ ഒരു കൊച്ചു പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ. നമ്മുടെ മുരിങ്ങ വളർന്ന് വളർന്ന് കാട് പോലെ ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്നങ്ങ് വെട്ടിക്കളയാമെന്ന്. തുടർച്ചയായ മഴ കാരണം വെട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നാണ് അതിനൊരവസരം കിട്ടിയത്. എൻ്റെ പപ്പായൊക്കെ പൂവിട്ടിട്ടോ. മരത്തിൽ ഫുള്ള് മുരിങ്ങയാണ്. എന്നാൽ ഈ മുരിങ്ങ വളർന്ന് മറ്റുള്ള വീട്ടുകാർക്ക് ശല്യമായതോടെ ഇത് വെട്ടിയേ പറ്റൂ എന്ന അവസ്ഥയിലായി. അവരൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണ്ടല്ലേ. ഇന്ന് മഴയില്ലാത്തത് കാരണം എന്നാൽ പിന്നെ വെട്ടിക്കളയാമെന്ന് ഒരു മരത്തിന് ഇത്രയും മുരിങ്ങ ഇട്ടിട്ടോ.